ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ കാണാൻ പോകുന്നത് എങ്ങനെയാണ് തേങ്ങ അരയ്ക്കാതെ നല്ല ടേസ്റ്റിലുള്ള ഒരു മീൻ കറി തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇന്ന് ഞാനിവിടെ ഉപയോഗിക്കുന്നത് അയല മീനാണ്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തൊക്കെയാണ് അതിന് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. 2 അയലയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. 1/2 കിലോ ഉണ്ട്. കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി ഇത്രയും എടുത്തിട്ടുണ്ട്. അതൊന്ന് ചതച്ച് വയ്ക്കണം. മീൻ നന്നായി ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് വയ്ക്കുക. കുറച്ച് കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതൊരു 6 പീസുണ്ട്. ഇനി ഒരു ടൊമാറ്റോ മിക്സിയിലിട്ടടിച്ച് പേസ്റ്റാക്കി വയ്ക്കുക. ചട്ടി നന്നായി ചൂടാക്കുക. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോഴേക്കും 1/2 ടീസ്പൂൺ കടുകും 1/4 ടീസ്പൂൺ ഉലുവയും ഞാൻ ചേർത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടിക്കഴിയുമ്പോഴേക്കും കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇതിൽ ക്രഷ് ചെയ്ത് വെച്ചിരുന്ന ചെറിയ ഉള്ളി ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ ഒരു മീഡിയം സൈസ് സവാള സ്ലൈസ് ചെയ്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇനി ക്രഷ് ചെയ്ത് വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി ചേർക്കാം. ഇതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു 2 മിനിറ്റോളം വഴറ്റുക. ഇതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോഴേക്കും 2 വറ്റൽമുളക് 2ആയി മുറിച്ചിടാം. അതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിൻ്റെ കൂടെ നമുക്ക് 2 പച്ചമുളക് ചേർക്കാം. അതും 2ആയി കീറിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇതെല്ലാം ഒന്ന് വഴണ്ട് വരണം. ഇതിൽ ടൊമാറ്റോ പേസ്റ്റ് ചേർക്കാം. ടൊമാറ്റോ പേസ്റ്റും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൽ വെള്ളമെല്ലാം വറ്റണം. ഇതിൽ 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർക്കുമ്പോഴേക്കും ടൊമാറ്റോയിലുള്ള വെള്ളം പെട്ടെന്ന് തന്നെ വറ്റിക്കിട്ടും. ഇനി ഇത് ഒരു മൂടി കൊണ്ട് അടച്ചു വച്ചിട്ട് ഒരു 2 മിനിറ്റ് വേവിക്കുക. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞു. ടൊമാറ്റോയിലുള്ള വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായ മസാലകൾ ചേർക്കാം. ആദ്യമായി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1/2 ടീസ്പൂൺ ചുമന്ന മുളക് പൊടി. ഇതാണ് ഞാൻ ചേർക്കുന്നത്. കൂടുതലും എരിവ് ഞാൻ ചേർക്കുന്നില്ല. ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി മുളക് പൊടി ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഓയിൽ കുറവാണെന്ന് തോന്നുന്നെങ്കിൽ 1 ടീസ്പൂൺ ഓയിൽ കൂടി ഒഴിക്കാം. ഞാൻ 1 ടീസ്പൂൺ ഒഴിച്ചു. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ലോ ഫ്ലെയിമിൽ വഴറ്റുക. മസാല കരിയാൻ പാടില്ല. ഇത് ലോ ഫ്ലെയിമിലാണ് ഞാൻ വച്ചേക്കുന്നത്. ഈ ചാനലിൽ മുമ്പ് ഞാൻ മത്തി മുളകിട്ടതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അത് വേറൊരു രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഇതിൽ കുതിർത്ത് വച്ചിരുന്ന കുടംപുളി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഞാൻ എക്സ്ട്രാ ഒഴിക്കുന്നുണ്ട്. അത് ചൂടുവെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. പച്ചവെള്ളം ഒഴിക്കരുത്. വെള്ളം ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഉപ്പ് നോക്കാം. ഇതിൽ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. 1 ടീസ്പൂണാണ് ഞാൻ വീണ്ടും ചേർത്തത്. ഉപ്പ് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരു 2 മിനിറ്റ് ഇത് തിളയ്ക്കാൻ അനുവദിക്കുക. ഇത് തിളച്ചതിന് ശേഷം നമുക്ക് മീൻ ചേർക്കാം. ഇപ്പോൾ 2 മിനിറ്റായി. ഇനി മീൻ ചേർക്കാം. ഇത് 1/2 കിലോ മീനാണ്. നല്ല ഫ്രഷാണ്. നല്ല ഫ്രഷ് ആണെങ്കിൽ അതിനൊരു നല്ല ലൈറ്റ് ഗ്രീൻ കളർ കാണും. ഇത്തരം വലിയ അയലയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ മാത്രമാണ് ഈ തവി ഉപയോഗിക്കുന്നത്. ഇനി തവി ഉപയോഗിക്കുന്നില്ല. മീൻ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ തവി ഉപയോഗിച്ചാൽ മീൻ പൊടിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം. എന്നിട്ട് ഒന്ന് ചുറ്റി വെച്ച് കൊടുക്കാം. ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ചട്ടി അടച്ചു വെച്ച് ഒരു 8 മിനിറ്റ് വേകട്ടെ. ഇപ്പോൾ 8 മിനിറ്റ് കഴിഞ്ഞു. അയല നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ട്. അത് ഒന്ന് നമുക്ക് വറ്റിച്ചെടുക്കണം. ഒന്നുകൂടി ഒന്ന് ചുറ്റിച്ച് വയ്ക്കാം. എന്നിട്ട് വീണ്ടും അടച്ചു വെച്ച് ഒരു 2 മിനിറ്റ് കൂടി ഇതൊന്ന് വറ്റട്ടെ. അതിനുശേഷം ഒരല്പം ഉലുവാപ്പൊടിയാണിത്. ഇതുപോലെ ലാസ്റ്റിൽ മീൻ കറിയിൽ ഒരല്പം ഉലുവാപ്പൊടി ചേർത്താൽ കറിക്ക് നല്ലൊരു മണം കിട്ടും. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലൊരല്പം കടുകും കറിവേപ്പിലയും കൂടി താളിച്ച് ചേർക്കാം. അപ്പോഴേക്കും നല്ല ഒരു കളർ കിട്ടും മീനിന്. അപ്പോൾ ഈ രീതിയിൽ മീനൊന്ന് തയ്യാറാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് മദേഴ്സ് കുക്കിംഗ് ലാബ്.